ചോദിക്കാത്ത ചോദ്യം, ഇടശ്ശേരി ഗോവിന്ദൻ നായർ. കഥനം വിജയൻ കനകത്ത്. വെറ്റിലത്തളിർത്തുമ്പും ഞെട്ടിയും നർമ്മങ്ങളും ചുറ്റിലും ചിന്നി യാത്ര പറഞ്ഞു ചങ്ങാതിമാർ. ഇത്തിരി സമാശ്വാസം ലഭിച്ച പോലെ വിരിമെത്തയിലിരിപ്പായി സുമുഖൻ മണവാളൻ. വരനെ കടക്കണ്ണാലാദരിച്ചൽപ്പം മാറി വരവർണ്ണിനി വധു നിൽക്കയാം ജനജാരി. ഇടനാഴികയുടെ കൈവളക്കിലുക്കത്തോടണഭു പൂപ്പന്തലിന്നാഹ്ലാദത്തിമർപ്പുകൾ. പ്രിയനെ കടന്നുപോയി കഥകുചാരൻ പറഞ്ഞയച്ച മനസ്സയ്യോ വെറുതെ ലാത്തിയിടുമ്പോൾ ഒരു പുൽക്കുളിർ കാറ്റുപോലെ വേനി വൃതയായി വരുന്നു സുസ്മേരയം തന്നുട പൊന്നമ്മായി. ഒന്നു മോദിയിൽ എന്നാലും ഒരു കൊഞ്ചലുണ്ടവർക്ക് അംഗവിക്ഷേപങ്ങളിൽ നടപ്പിൽ നിൽപ്പിൽ പോലും. വാടാതെ കയ്യിൽ വച്ച വരണമാല്യന്തൂക്കി വാരുളിച്ചുമരിന്മേൽ ദീപത്തിൻ തിരിനീട്ടി. വർത്തുള മനോഹര വർണ്ണമാം ഈശ്വരി കയ്യെത്തിച്ചിട്ടെടുത്തതു തന്മരുമകൾക്കേകി. സാഹൂതം ചിരിച്ചുകൊണ്ടിനി വേണ്ടതു സർവം നൽകൂ നീ തന്നെ നിന്റെ കാന്തനെന്നമർത്തോതി. മണിവാതിലും ജാരിപ്പൊയ്ക്കൊണ്ടാൾ ഇവയെല്ലാം മനുഷ്യദ്യമാം ആധികാരിക കർമ്മം പോലെ. വധു പിന്നാലെ ചെന്ന തഞ്ചത്തിൽ തന്നെ കരവലയക്കുവാണം പൊങ്ങുമാറു സാക്ഷായുമിട്ടാൾ. ഒട്ടഭിമാനോദ്യപ്തനാകാതെ എന്തേ വരൻ ചുട്ടവീർപ്പിടുകയോ പൂത്ത പിച്ചകം പോലെ. സർവാംഗ വിഭൂഷിത ഗാത്രിയായി ചാരേവാടും സർവരാംഗനയൊത്ത കാന്തയെ കാണക്കാണേ. മാറിയിട്ടില്ല വധു വഞ്ചന മറ്റൊന്നത്രേ മാൺപിടും പ്രതീക്ഷയെ തകർത്തു പെൺകൂറ്റുകാർ. പാവനമൊരാദർശം തനിക്കുണ്ട് എന്താണെന്നോ പാവപ്പെട്ടൊരു കുടുംബത്തിലാവണം ബന്ധം. അതു കണ്ടെത്തി വധുവാർഭാടരഹിതമായി ഉടുത്തു കഴുത്തിലെ മംഗല്യ ചരടുമായി തൻ വലങ്കയ്യം പിടിച്ചങ്ങനെ മണിദീപ മംഗല്യ പ്രദക്ഷിണം വൈക്കവേ രംഗസ്ഥന്മാർ. പണവും പദവിയുമുള്ള തൻ സമാദർശ പ്രണയസ്ഥൈര്യത്തിൻ നിറക്കാതരാഞ്ജലി പൂർവം. ചായ്ക്കുന്ന കൺകോണിലായിരുന്നു പലതല്ലിയ ആഗ്രഹം പലർക്കു അക്കവിതാവിനുകമ്പം. നന്മതിന്മകൾ വേലിപ്പുറത്തേ നിൽക്കൂ തൃപ്തിമണ്ഡലം മനുഷ്യനു സങ്കല്പ സാക്ഷാത്കാരം. ഇരവൽ വാങ്ങിച്ചതാണില്ല സംശയം ചമഞ്ഞൊരുങ്ങി വന്നു വധു രാജപുത്രിയെപ്പോലെ. ചിരിപ്പൂ ചിരിക്കേണ്ടും പ്രേക്ഷരോടയാൾ ചിരം കുരുത്ത മാല്യം പൊട്ടിപ്പോയ ചേതസ്സോകേണു. പുതുമാരിയിൽ പൂമുട്ടിടുന്നു ലതയാദ്യസ്തനിതത്താൽ ഉദ്ഭിന്ന കന്തളം വെൽവു ഭൂമി. ആദ്യ രാവല്ലേ പ്രിയൻ തൂകിടും നർമോക്തിക്കു കാത്തപോലവൾ നിൽപ്പൂ പുളകം കൊള്ളാൻ വെമ്പി. അവനോ മണിയറ മഞ്ചത്തിൽ കിടപ്പത്രേ കനമാർന്ന ലക്ഷ്മീകം നീണ്ട ദുർദിനം പോലെ. സഹധർമ്മിണി ഒരാളെങ്കിലും ഗ്രഹിക്കേണ്ടേ സഹസാ തൻ്റെതാകും വിശിഷ്ടാദർശങ്ങളെ. ചോദിച്ചാൻ ഇതാരുടേതോമലെ പാവപ്പെട്ട നീ അണിഞ്ഞിരിക്കുന്ന ചേലയും പണ്ടങ്ങളും. ആ രാജത്സരോജത്തിൽ ഇഴഞ്ഞോ ക്ഷണം തൊപ്പക്കാരനാം പുടു തൂത്താൾ തൻ തൊടുകയ്യാൽ മുഖം. മുഴിഞ്ഞാൾ ഇതെല്ലാം എൻ ജ്യേഷ്ഠത്തിയുടെ തേനൊഴുക്കിൽ അഭിമാന സൗരഭം ചുഴന്നാടി. നീ എന്റെ ഇതിഷ്ടപ്പെടുന്നില്ല ഞാൻ പരസ്വത്തെ സ്വീയമെന്നുള്ളവ അഴിച്ചുവെക്കൂ വേഗം. മടിച്ചിൽ ലോമൽ ചുണ്ടിൽ സ്ഫുടിച്ച ഹാസത്തോടങ്ങ് അഴിച്ചു വച്ചാൾ ഓരോന്നായി ഭൂഷകളെല്ലാം. പിന്നെയം മൃദുസ്വന്നം ഭർത്താവിൻ മുഖത്തൊളികണ്ണെറിഞ്ഞെടുത്തു നിന്ന താലവൃന്ദത്താലെ തെല്ലിട വീശിക്കൊണ്ടാൽ അതിനാൽ തന്നെ തെറ്റെന്നുല്ലസൽ പ്രദീപവും കെടുത്തിക്കൊണ്ടാളവൾ. ബ്രേസിയർ പാവാടയും മാത്രമായി മൃദുശയ്യോപാസിത സൗന്ദര്യത്തെ നേർത്തമങ്ങലിലൂടെ. കണ്ഡിതപ്രേയൻ പുതുമണ്ണിൽ ആസാരം പോലെ കന്യതൻ മന്ദസ്മിതം തന്നിലേക്കിറങ്ങുന്നു. സ്വാന്തനപ്പെടുത്തുവാഞ്ചാരേ ചെന്നിരുന്നോരക്കാന്തന്റെ കൈവല്ലിയിൽ അമർന്നു ചേതോഹരി. മന്ത്രിച്ചാനാരോമലെ വിശ്വസിച്ചാലും എനിക്കെന്തിലും മേലെ നിന്നോടുള്ളതാം പ്രേമോത്കരം. നിർദ്ധയനായിപ്പോയി ഇതെല്ലിടയ്ക്ക് ഞാൻ അയ്യോ നിർബന്ധിച്ചല്ലോ നിന്റെ പൂഞ്ചേല പോലും മാറ്റാൻ. ക്ഷമിക്കൂ പൊത്തിക്കൊണ്ടാൾ ചുണ്ടവൾ തളിർക്കയ്യാൽ കമിതാവ് അവളോട് മാപ്പിരക്കരുതല്ലോ. കാന്തനെ സമാശ്വസിപ്പിക്കുവാൻ അവൾ തൂകി പൂന്തേനാൽ കുഴച്ചുടച്ചോരു വാക്കുകളേവം. ചേലയത് എന്റേതുതാനാകിലും മനോജ്ഞമീ രാവിലേക്ക് അങ്ങക്കെന്തോതാമായതേ കേട്ടുള്ളൂ ഞാൻ.
നർമ്മമോഹനമാം ഇമ്മധുരച്ചൊല്ലാഹന്ത ധന്യമാക്കിയിട്ടുണ്ടാം നൂനമശയ്യാകാരം. പിന്നെയും മലർമൂത്തും അന്തികൾ ചോത്തും പേർത്തും സന്നവിക്ലപമായി ജീവിതം പ്രവഹിക്കെ ഓർക്കയാണിടക്കിടെ ആദ്യ രാത്രിയിൽ തന്നെ താഴ്ത്തിപ്പോയല്ലോ തന്റെ ഭാമിനി സവൈദഗ്ധ്യം. സഹവാസത്താൽ നർമ്മബുദ്ധി സംക്രമിച്ചപ്പോൾ സരസമൊരു ചോദ്യം അയാൾക്കുണ്ടുദിക്കുന്നു. മുഗ്ധ നീ പരിചിത പോലല്ലോ ന്യായം വയ്പത് ആദ്യ രാവാരോമലെ നിനക്കിരത്രാമത്തെ. അന്നു ചോദിച്ചില്ലെന്നോ ഇന്നതെന്തൊരു ചോദ്യം തങ്ങളെ ചുടലുന്നു കുട്ടികൾ മൂന്നോ നാലോ.